ഹായ് ഫ്രണ്ട്സ്, റെയിൽവേ ബോർഡ് നടത്തുന്ന അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എക്സാമിന് സ്റ്റേജ് 3-ൽ സൈക്കോ എക്സാമുണ്ട്. സൈക്കോയിൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇതിൽ മെയിനായിട്ട് 5 ബാറ്ററീസാണുള്ളത്. അതിൽ ഫസ്റ്റ് ബാറ്ററി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ബാറ്ററി എന്ന് പറയുന്നത് മെമ്മറി പേജാണ്. അതായത് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഒരു മെമ്മറി ചെയ്യാനുള്ള ഒരു പേജ് വന്ന് നിൽക്കും. അതായത് ഓരോ ഒബ്ജക്റ്റ് ഏതൊക്കെ പൊസിഷനിലാണ് ഇരിക്കുന്നത് എന്ന് ഒരു 2 മിനിറ്റ് നമുക്ക് കാണുവാൻ സാധിക്കും. അതിനുശേഷം ഇത് ഓട്ടോമാറ്റിക്കായി പോയിട്ട് അടുത്ത 2 മിനിറ്റ് ആൻസർ ചെയ്യാനുള്ള സമയമാണ്. അങ്ങനെ ഇതിലൊരു മാക്സിമം ഒരു 12 ക്വസ്റ്റ്യനൊക്കെ കാണും. അപ്പോൾ ആദ്യത്തെ 2 മിനിറ്റ് ഇത് ഏതൊക്കെ പൊസിഷനിലാണ് ഇരിക്കുന്നതെന്ന് വ്യക്തമായി ക്ലാരിഫൈ ചെയ്യാം. എളുപ്പ വഴിയായി നമ്മുടെ ഒരു ലോജിക്ക് വെച്ച് എല്ലാം അനലൈസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. സമയം വെച്ച് ചെയ്ത് പഠിക്കുക. ഇതിൻ്റെ ആൻസർ കീ വന്നിട്ട്, ഇതിൻ്റെ ആൻസർ പേജ് ഇങ്ങനെയാണ് വരിക. അതിൽ ഓരോ ലെറ്റർ കൊടുത്തിരിക്കും, ഓരോ വസ്തുവും കൊടുത്തിരിക്കും. അപ്പോൾ ഡി എന്ന പൊസിഷനിൽ ഏത് നമ്പറാണ് വരിക, അങ്ങനെ ആൻസർ ചെയ്ത് ശീലിക്കണം. ഇതിന് 2 മിനിറ്റാണ് സമയം അനുവദിച്ചിട്ടുള്ളത്.